പൂക്കൾ കണ്ടില്ല എന്ന് പറഞ്ഞവർക്കുണ്ട്. ഇതേ കിടക്കുന്ന പൂക്കൾ ഇത് കണ്ട, ഇതേ ഉള്ളി വെളുത്തുള്ളിയുടെ മണമുള്ള പൂവിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. കഴിഞ്ഞ വർഷമാണ് ഇത് ആദ്യമായിട്ട് പൂത്തത് കേട്ടോ. 2-3 വർഷമായി ഇവിടെ നിൽക്കണത്. ആദ്യമായിട്ട് പൂത്തത് ഇപ്പോഴാണ് കേമയൊക്കെ മാറി. ഇന്ന് ഭയങ്കര കണ്ടോ, കൊല്ലത്തിലൊരു പ്രാവശ്യം പൂക്കുള്ളൂ കേട്ടോ. ഇത് നിറച്ച് പൂക്കണം, അപ്പോഴതിൻ്റെ ഭംഗി കിട്ടുന്നത്. പൂക്കൾക്ക് തുല്യമായ എൻ്റെ ചെടികൾ കണ്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് ഈ സ്പോസിലൂടെ ഇവിടെ വന്ന് ഈ അറ്റത്തുനിന്ന് അറ്റം വരെ നോക്കി കാണുന്ന ഒരു ഭംഗി വളരെ ഇഷ്ടമാണ് അങ്ങനെ നോക്കി നിൽക്കാൻ. ബിഗോണിയ ഉണ്ട്, അഗ്ലോണിമയുണ്ട്, ഫേണുണ്ട്, പിന്നെ പേരറിയാത്ത കുറേ ചെടികളുണ്ട്. ഇതിൻ്റെയൊക്കെ വിശദമായ വീഡിയോ ഞാൻ ഓരോന്നോരോന്നായിട്ട് പിന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ശംഖുപുഷ്പമുണ്ട്, അതിനെ ഞാൻ മുകളിലേക്ക് ഇങ്ങനെ കെട്ടി കൊടുത്തിട്ടുണ്ട് കണ്ടോ. പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഫേണിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ തൊട്ടടുത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു, എന്നെ കാണിക്കാൻ. ഫേണാണ് ഇത് കണ്ടോ. ഇത് താഴെയൊക്കെ വീണ് ഇങ്ങനെ മുളക്കുന്നത്, ഇതിൻ്റെ അടിയിലൊക്കെ മുളച്ച് വരുന്നത്. ഇതൊക്കെ എൻ്റെ കാണുന്നുണ്ടോ? അയ്യോ ഇരുട്ടായില്ലേ. ഇതിൻ്റെ അടിയിൽ മാത്രമുള്ള ഇരുട്ട് വേണ്ട. തൈയൊക്കെ മുളച്ച് വരും കണ്ട. ബേബി പ്ലാന്റ് ഇങ്ങനെയൊക്കെ മുളച്ച് വരും, താഴെ മുളച്ച് വരും, ഇങ്ങനെയൊക്കെ ഉണ്ട്. അത് ഇടയ്ക്ക് പോകും, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഞാൻ കൊടുക്കും. ഇത് വേറെ തരമാണ്. ഇതിൻ്റെ ഇല നോക്കി, ഇതിപ്പോൾ ഇച്ചിരി വെയിലുണ്ട് ഇവിടെ, അതുകൊണ്ട് അതിനെ കണ്ടത് ഉണക്ക് വന്നേക്കണണ്ട. ഈ മരം ഇച്ചിരി വെട്ടി ഇതിൻ്റെ മുകളിൽ നിന്നതാണ്. ഇത് കണ്ടാൽ ഭംഗിയുണ്ട് കേട്ടോ. നല്ല പിടിക്കുമ്പോൾ നല്ല സോഫ്റ്റാണ്. പഞ്ഞിക്കെട്ട് പഞ്ഞി പോലെയുണ്ട്. പിന്നെ നോക്കിയേ, ഇതറിയില്ല നിങ്ങൾ എല്ലായിടത്തും കാണുന്നത് പഴുത്ത ഫിലോഡെൻഡ്രോൺ. മഹാരാജാവിനെ പോലെ നിൽക്കണം. നോക്കി ഇത്തിരി വലുതാണ് കണ്ടോ. ഞാനിവിടെ ഉണ്ട്, എന്നെ കാണില്ലെന്ന് ചോദിച്ച് നിൽക്കണേ. വേറൊരു കളറും കൂടെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇത് ഞാനിങ്ങനെ മരം കയറിയായിട്ട് വളർത്തിയേക്കണം. എല്ലാ ഫിലോഡെൻഡ്രോണിനും ഇങ്ങനെ മരം കയറ്റക്കാരിയായിട്ട് വളർത്താം കേട്ടോ. മരം കയറിപ്പോളും. എറണാകുളത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് നമുക്കൊരു ലൈബ്രറി ഉണ്ട്, എറണാകുളം പബ്ലിക് ലൈബ്രറി. ആ ലൈബ്രറിയിൽ ഞാൻ ഇന്നലെ പോയി. അവിടെ കണ്ട ചില ദൃശ്യങ്ങളും കൂടെ നിങ്ങളെ കാണിച്ചിട്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കാം. കമ്പ്യൂട്ടർ സംവിധാനത്തിലൂടെയാണ് ഇവിടെ ബുക്കുകൾ തിരിച്ചു കൊടുക്കുന്നതും എടുക്കുന്നതും. അതൊന്ന് കാണിച്ചേക്കാമെന്ന് ഓർത്തിട്ടാണ്. എനിക്ക് വായനാശീലമൊക്കെ വളരെ ഇല്ല എന്ന് തന്നെ പറയാൻ കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് ഇവിടുത്തെ ലൈഫ് ലോങ് മെമ്പറാണ്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. പോയില്ലല്ലോ, പോവില്ലേ? റീഡ് ചെയ്തല്ലേ, നമ്മളവിടെ കൊടുത്തതായിട്ട് റീഡ് ചെയ്തു അല്ലേ? എന്താ എൻ്റെ കാർഡ് ഒന്നുമില്ലെന്നാ, കൊടുക്കാനൊന്നുമില്ലെന്നല്ലേ? എന്ത് ചെയ്യണം? ഇതിലോട്ട് വെക്കണോ? ഇതിലോട്ട് വെച്ച് അപ്പോൾ നമ്മൾ എടുത്ത ബുക്ക് തിരിച്ച് വെച്ച് നിമിഷത്തിൽ റീഡ് ചെയ്ത് ഇവിടെ ഉള്ളത് നമുക്ക് എടുക്കാം അല്ലേ? ഇഷ്ടമുള്ളത് എടുക്കാം. 3-4 നിലകളുള്ളൊരു വലിയൊരു കെട്ടിടമാണ് ഈ എറണാകുളം പബ്ലിക് ലൈബ്രറി. ഇവിടെ റീഡിംഗ് റൂം സെപ്പറേറ്റ് ഉണ്ട്, പിന്നെ കുട്ടികൾക്കുള്ള പുസ്തകങ്ങൾ അങ്ങനെ അത് വേറെ നിലകളിലൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ ചെറിയൊരു ഭാഗം മാത്രമാണ്. ഇതാണ് മെയിനായിട്ടുള്ള സെക്ഷൻ. നമ്മൾ ബുക്ക് തിരിച്ചു കൊടുത്തു കഴിഞ്ഞ് ഇനി പുതിയ ബുക്കുകൾ എടുത്തത് എങ്ങനെ റീഡ് ചെയ്യണമെന്നും കൂടെ നോക്കിയിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പിന്നെ അടുത്ത വീഡിയോ വരുന്നത് വരേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇത്രയും നേരം കണ്ടതിന് താങ്ക് യു. എടുത്തിട്ട് ഇവിടെ കൊണ്ടുവച്ചാൽ മതി. വെച്ചിട്ട് റീഡ് ചെയ്യണം. അവരെന്താ ചെയ്യുന്നത്? ഇവിടെ 2 പേരുണ്ടല്ലോ. പ്രശ്നങ്ങൾ തീർക്കാനുള്ളവരാണ്. അപ്പം നമ്മൾ ബുക്ക് എടുക്കുക, വേഗം. നമ്മളെടുത്ത 3 ബുക്കിൻ്റെ പേര് അവിടെ വന്നു. 4ാമത്തെ ബുക്കിൻ്റെ പേര് ദേ വന്നു. ബോറോ എക്സിറ്റ്. അത് ശരി. എന്താ ഈ 4 ബുക്കിൻ്റെ പേര് വന്നു?
നമ്മുടെ നെല്ല് വന്നാന്ന് ഉറപ്പ് വരുത്തി. വന്നാന്ന് ഉറപ്പ് വരുത്തിയതാണ്.